ഫ്രണ്ട്സ് അസ്സലാമു അലൈക്കും കിച്ചൺസ് വേൾഡ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം ഇന്ന് ഞാൻ ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് ഇത് പഴയകാല റെസിപ്പിയാണെങ്കിലും ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരാൾക്ക് ഒന്ന് വീതം കഴിക്കാം അത്ര നല്ല ടേസ്റ്റുമാണ് അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം ഞാനൊരു മീഡിയം സൈസുള്ള മൂന്ന് സവാള ചെറിയ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെക്കാം അതിനുശേഷം മൂന്ന് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഓയിൽ ചൂടതിന് ശേഷം ചെറിയ രീതിയിൽ മുറിച്ചെടുത്ത സവാള ഇട്ട് കൊടുക്കാം 90% സവാള വാട്ടി വന്നാൽ മതി കൂടുതൽ ഗോൾഡൻ കളറൊന്നും ആണ്ട് ആവശ്യമില്ല ഒരിനാവശ്യമായ മൂന്ന് പച്ചമുളക് ഒരു കഷ്ണം ഇഞ്ചി 5 അല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടാണ് ചേർക്കുന്നത് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തു കഴിഞ്ഞാൽ അത്ര വലിയ ടേസ്റ്റ് കിട്ടില്ല അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം അപ്പോൾ നമ്മൾ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം അതിനുശേഷം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക ഇതിൽ എരിവുള്ള പച്ചമുളക് ഞാൻ 3 എണ്ണം ചേർത്ത് കൊടുത്തത് അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല അപ്പോൾ ചിക്കന് നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ചെറിയ പീസാക്കി എടുത്തതാണ് അതുകൂടെ ചേർത്ത് കൊടുക്കാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനെ ഗ്യാസ് ഓഫ് ആക്കാം മസാല റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് മാവ് റെഡിയാക്കിയെടുക്കാം ഒരു പാത്രത്തിലോട്ട് 3 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം ഞാൻ 3 കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത് അതിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് ചപ്പാത്തിൻ്റെ അതേ പരുവത്തിൽ കൊഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ലൂസായിപ്പോവും അപ്പോൾ നേരത്തെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കൊഴിച്ചെടുക്കാം നന്നായിട്ടൊന്ന് കൊഴിച്ചെടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട് ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട് അത് നമുക്ക് പകുതിയാക്കി എടുക്കാം അപ്പോൾ നമുക്ക് മൈദപ്പൊടി കൊഴിച്ചെടുത്തത് ഓരോ ബോൾസാക്കി എടുക്കാം നമുക്ക് പൂരിൻ്റെ അതേ വലുപ്പത്തിൽ റെഡിയാക്കി എടുക്കേണ്ടതാണ് ഓരോ ബോൾസാക്കി എടുത്തിട്ടുണ്ട് ഇനി കുറച്ച് മൈദപ്പൊടി തൂകിക്കൊടുക്കാം എന്നിട്ട് നമുക്ക് ഓരോ പൂരിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കാം ഇത് നൈസായിട്ട് പരത്തിയെടുക്കണം എന്നാൽ മാത്രമേ ടേസ്റ്റ് കിട്ടുള്ളൂ ഞാൻ നൈസായിട്ടാണ് പരത്തിയെടുക്കുന്നത് അപ്പോൾ ഒന്ന് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് ഇനി ഒന്നും കൂടെ പരത്തിയെടുക്കാം പരത്തിയെടുത്തതിന് ശേഷം 1 ടീസ്പൂൺ മസാല ഇട്ട് കൊടുക്കാം നമുക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അത്രയും മസാല ഇട്ട് കൊടുക്കാം അതിൻ്റെ മുകളിലായിട്ട് ഒരു മുട്ടൻ്റെ പകുതി വെച്ച് കൊടുക്കാം അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ പരത്തിയെടുത്ത മാവും കൂടി വെച്ച് കൊടുക്കാം അതിനുശേഷം നന്നായിട്ട് കൈകൊണ്ട് പ്രസ് ചെയ്തിട്ടെടുക്കുക നമ്മളിത് പെട്ടിൻ്റെ അതേ രൂപത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത് അപ്പോൾ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഓയിൽ ഇട്ട് കഴിഞ്ഞാൽ പൊരിക്കാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ വിട്ട് പോകും അപ്പോൾ ഓയിൽ നന്നായിട്ട് കുടിക്കും അതിന് വേണ്ടിയിട്ടാണ് കൈകൊണ്ട് പ്രസ് ചെയ്തിട്ടെടുക്കുന്നത് നമ്മൾ പെട്ടിൻ്റെ അതേ രൂപത്തിൽ മുറിച്ചെടുക്കുക ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് ഇതേപോലെയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം ഉപ്പ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം ഒരു പാൻ വെച്ചിട്ടുണ്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം ഒരു ഭാഗം പൊരിഞ്ഞു വന്നിട്ടുണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം റെഡിയായിട്ടുണ്ട് ഇനി നമുക്ക് ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം ഓക്കെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം
അപ്പോൾ നമ്മളെ പെട്ടിപ്പത്തിൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.